അപ്പോൾ നമ്മുടെ അടുത്തൊരു കോളിസിൻ്റെ വർക്ക് കൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. TN വണ്ടിയാണ്, ആസാദുക്കാടെ വണ്ടിയാണ്. ആസാദുക്കാണ് കൊണ്ടുവന്നത്. നേരത്തെ ഇതൊരു സിൽവർ വണ്ടിയായിരുന്നു, 2002 മോഡൽ വണ്ടിയായിരുന്നു. 2002 മോഡൽ വണ്ടിയിൽ ബാക്ക് ഡോർ വന്നിട്ട് നമുക്ക് സ്ലൈഡിങ് ആയിരുന്നു. ഒരു സിൽവർ കളർ വണ്ടിയായിരുന്നു, മറ്റേ മെറ്റൽ ബമ്പർ അങ്ങനെയൊക്കെ വരുന്നൊരു മോഡലായിരുന്നു ഇത്. ടൈപ്പ് 1 വരുന്ന ആ ഒരു മോഡലായിരുന്നു. അത് നേരെ മാറ്റി നമ്മൾ RS കൺവേർട്ട് ചെയ്ത്, അതുമാത്രമല്ല നമ്മുടെ പാത്തുവിൻ്റെ അതേ സ്റ്റൈലിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻറ്റീരിയർ വന്നിട്ട് നമുക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ നമുക്ക് ബ്ലാക്ക് തീമിലേക്കാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കസ്റ്റമറുടെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ബ്ലാക്ക് തീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഔട്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളും നമ്മുടെ പാത്തുവിൻ്റെ അതേ സ്റ്റൈലാണ്. എല്ലാ വണ്ടിയും നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളെ നമുക്ക് ചെറുതായിട്ട് വരുള്ളൂ. അപ്പോൾ ഇൻറ്റീരിയർ മാത്രം ബ്ലാക്കിലും അതുപോലെ എക്സ്റ്റീരിയർ കംപ്ലീറ്റും നമുക്ക് നമ്മുടെ വണ്ടിയുടെ അതേ സ്റ്റൈലിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ 2 ഫോഗ് ലാമ്പ് എക്സ്ട്രാ ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നമ്മളിപ്പോൾ ക്രോമിൽ കൊടുക്കുന്നില്ല. ക്രോമിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ക്രോമിൻ്റെ ഈ ഭാഗം പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു മറ്റേ എക്സ്ട്രാ ഫോഗ് ലാമ്പാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇടുന്ന അക്സസറീസ് ആണെന്നുണ്ടെങ്കിൽ ഫോൾട്ട് ഉണ്ടെങ്കിലൊക്കെ അറിയുന്നത്. നമ്മൾ ഓരോരോ വണ്ടിയിൽ നമ്മളത് മാറ്റി കംപ്ലൈൻറ്റ് എല്ലാം സോൾവ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നേരത്തെ വെച്ചുകൊണ്ടിരുന്നത് ക്രോം ടൈപ്പാണ്. ആ ക്രോം ടൈപ്പ് മാറ്റി നമ്മൾ ഒരു ബ്ലാക്ക് ഫിനിഷ് വരുന്ന ഇൻറ്റീരിയർ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡായിരുന്നു വരും. നേരത്തെ എന്ന് പറഞ്ഞ ഒരു ക്രോം ഫിനിഷിങ് വരും. അത് മാറ്റി നമ്മൾ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എക്സ്ട്രാ എല്ലാ പാർട്സുകളും നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാ ഒറിജിനൽ പാർട്സാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഹെഡ്ലൈറ്റ് മാത്രം ലുമാക്സ്, അതിൽ നമുക്ക് DRLും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ മാറ്റി ഒറിജിനൽ ആക്കിയിട്ടുണ്ട്. നേരത്തെ ഗ്രില്ലെന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ ന്യൂ ടൈപ്പിൽ വരുന്ന 2004 മോഡൽ വരുന്ന ഗ്രില്ല് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണറ്റിൻ്റെ ക്രോം നമ്മൾ ഒറിജിനൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ്ങും അതുപോലെ തന്നെ നമുക്ക് കാണാനുള്ള ഒരു ലുക്കും ഇതിനകത്ത് വരുന്നത്. നമ്മൾ സാധാരണ നോർമൽ ഇടുമ്പോൾ യാതൊരുവിധ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, കാണാൻ രസം ഉണ്ടാവില്ല. പിന്നെ ഫിറ്റിങ്സും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. അത് ഒറിജിനൽ ഇടുമ്പോൾ നമുക്ക് പക്ക ക്വാളിറ്റി ആയിരിക്കും. അതുപോലെ തന്നെ ടൊയോട്ടയുടെ ഒറിജിനൽ ലോഗോ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതും നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രില്ലിൽ നമ്മൾ ഗ്രിൽ ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, മറ്റേ ഓറഞ്ച് കളർ ലൈറ്റ്. ഇപ്പോൾ ഇതിൽ പല കളർ വരുന്ന, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വണ്ടിയിൽ ചെയ്ത മാതിരി അങ്ങനെ ഒരു ലൈറ്റും വരുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണത്. പിന്നെ അതുപോലെ ബമ്പറിൻ്റെ അടിയിൽ നമ്മളൊരു ഫ്ലാഷർ വെച്ചിട്ടുണ്ട്. ബാർ ലൈറ്റും ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എംബ്ലം നമ്മൾ ഇതിനകത്ത് അത് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞാണ് വെക്കാനായിട്ട്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ അതും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കേർട്ടും ലിപ്പും നമ്മൾ നമ്മുടെ വണ്ടിയുടെ പോലെ തന്നെ സ്കേർട്ടും ലിപ്പും ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മിററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിറർ നമ്മൾ നോർമൽ മിററാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തത്. നോർമൽ പറഞ്ഞാൽ ബൊലീറോ മിററാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഹൈലക്സ് മിറർ സ്റ്റോക്ക് തീർന്നു, അതുകൊണ്ടാണ്. ഹൈലക്സ് മിറർ ഇനി വന്നിട്ട് വേണം അങ്ങനെ. നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ള വിമൽ ബായാണ് നമുക്ക് മറ്റേ മിററൊക്കെ തന്നുകൊണ്ടിരുന്നത്. പക്ഷേ എങ്കിൽ എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ കാരണം ആ മിറർ നമ്മൾ എയർപോർട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ഹോൾഡായി നിൽക്കുകയാണ്. ഒരു 10-15 സെറ്റ് മിറർ നമ്മൾ പറഞ്ഞിട്ട് അത് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ടൊയോട്ടയുടെ എംബ്ലം ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് നിൽക്കുകയാണ്. ഞാൻ എമർജൻസി ആയിട്ട് വേണമെന്ന് പറഞ്ഞ് വിമലായിട്ട് അറേഞ്ച് ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളൊരു നെഗോയുടെ ആൻറ്റന, എല്ലാത്തിനും നമ്മൾ ഇത് തന്നെ സെറ്റ് ചെയ്തത്. നോർമൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യില്ല. ഈ നെഗോയുടെ ആൻറ്റനയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം റേറ്റും ഉണ്ട്. അതുപോലെ തന്നെ ലോഗോകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളൊരു TRയുടെ സ്റ്റിക്കറും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടികളിലും ഞാൻ ചെറിയ സ്റ്റിക്കറുകൾ കാര്യങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ TRയുടെ സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ ബീഡിങ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക് കളർ ബീഡിംഗ് ആണ് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതേത് നമുക്ക് വൈറ്റും വരുന്നുണ്ട്. അത് ഗൾഫ് കൺട്രിയിലാണ് കിട്ടുന്നത്. അത് വൈറ്റും വരുന്നുണ്ട്. നമ്മളിതിൽ ബ്ലാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അലോയ് വീൽ സെറ്റ് ചെയ്തിരിക്കുന്ന 15 സൈസ് അലോയ് വീലാണ്. സ്ട്രൈറ്റ് സ്പോക്കല്ല, സൈഡ് സ്പോക്കാണ് വരുന്നത്. സ്ട്രൈറ്റ് സ്പോക്കിൽ 15 സൈസ് കിട്ടാനില്ല. 14 സൈസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ട്രൈറ്റ് സ്പോക്ക് കിട്ടുന്നുണ്ട്. 15 സൈസിൽ ഒരു കർവായിട്ടുള്ള സ്പോക്കാണ് കിട്ടുന്നത്. അതിൽ തന്നെ നമ്മൾ യോക്കോഹോമയുടെ S-Driveൻ്റെ 195 55 6 15 ആ ഒരു ടയറാണ് നമ്മൾ ഇതിനകത്ത്. എല്ലാത്തിലും നമ്മൾ യോക്കോഹോമയുടെ ടയർ ഇടണം. യോക്കോഹോമയുടെ ടയർ നല്ല ഗ്രിപ്പുമാണ്. അതുപോലെ തന്നെ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ഓടിച്ച് പോകുമ്പോഴാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ നോക്കുമ്പോഴാണെങ്കിലും ശരി, എല്ലാത്തിലും ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ കാലിപ്പർ വന്നിട്ട് ഗോൾഡിഷ് കളർ കാലിപ്പർ നമ്മൾ ഗോൾഡ് കളറാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ പെയിൻറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, സിൽവർ ആയിരുന്നു നേരത്തെ. അത് നമ്മൾ മാറ്റിയിട്ട് ഗ്രീനിലേക്ക് കൊണ്ടുവന്നിട്ട് പീകോക്ക് ഗ്രീൻ. നമ്മൾ ഒരു വെയിലത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലൂ ഷെയ്ഡായിരിക്കും. നോർമലി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡായിട്ട് കാണും. പിന്നെ ഇതിൽ വാക്സ് ഇട്ടിട്ടില്ല, വാക്സ് ഇടണം. അത് ഡെലിവറി ടൈമിൽ മാത്രമേ നമ്മൾ വാക്സ് ഇടുള്ളൂ. അതുവരെ നമ്മൾ പോളിഷ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി വാക്സ് ഇട്ടൊന്ന് തുടച്ചിട്ട് ഡെലിവറിയിൽ നമുക്ക് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഫിനിഷ് ആകാതെ വാക്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വന്നിട്ട് ഈ ഡോറിലും അവിടെയും ഇവിടെയൊക്കെ തൊടുമ്പോൾ ഈ ബ്ലാക്ക് കാണുന്ന ഭാഗത്തൊക്കെ നമ്മൾ തൊടുമ്പോൾ നമ്മുടെ കൈയിൻ്റെ പാടും കാര്യങ്ങളൊക്കെ നല്ലോണം വരും. ആ നല്ലോണം വരുമ്പോൾ അങ്ങനെ നമ്മൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നീറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വാക്സ് ഇടുന്നത്. പിന്നെ ഇത് ഏകദേശം നമുക്ക് 8-9 മാസത്തോളം ആയിട്ടോ ടൈം. നമുക്ക്
മിനിമം 8 മാസം എന്തായാലും വേണം ഒരു വണ്ടിക്ക് ഫുള്ള് ചെയ്യാനായിട്ട്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ക്വാളിസിനൊക്കെ ഇത്രയും വർക്കുണ്ടോ, ഇത്രയും ചെയ്യാനുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. എടുത്താൽ നടക്കില്ല. 3-4 മാസമായിട്ട് ഞാൻ പറഞ്ഞെടുത്ത വണ്ടികളടക്കം നമുക്ക് 8 മാസം 9 മാസം ചിലപ്പോൾ 1 വർഷമൊക്കെ ആയിട്ടൊക്കെയാണ് വണ്ടി കൊടുക്കുന്നത്. പക്ഷേ കൊടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള നീറ്റ്നെസ്സിലും ആ കാര്യത്തിലും നമ്മൾ എല്ലാം കൊടുക്കും. അതുപോലെ തന്നെ ഫുഡ് സ്റ്റെപ്പിൻ്റെ താഴെ നമ്മളൊരു സ്റ്റീൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാത്തിൽ വരുന്ന അതേ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. ബീഡിങ്ങോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതിൻ്റെ അടിയിൽ സ്റ്റീൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ മഡ് ഫ്ലാപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഡ് ഫ്ലാപ്പ് അത് താഴെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ സെറ്റ് ചെയ്തേക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ഇതിൻ്റെ ലിപ്പൊക്കെ ഗ്രേ കളറാണ് അടിക്കുന്നത്. ഇപ്പോൾ എല്ലാ വണ്ടിക്കും നമ്മൾ ഈ ബോഡി സിൽവർ കളർ തന്നെ അടിക്കുന്നത്. സിൽവറും അല്ല, സിൽവറിൽ കുറച്ച് ഡാർക്കും അല്ല, കുറച്ച് ഗോൾഡിഷ് ഷെയ്ഡ് കൂട്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. നല്ലവണ്ണം ആഡ് ചെയ്യില്ല, ഒരു ചെറിയ. പക്ഷേ സിൽവറാണെന്ന് ചോദിച്ചാൽ സിൽവറല്ല, ചെറിയൊരു ഗോൾഡ് ഷെയ്ഡ് വരുന്നത് പോലെയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈപ്പർ എല്ലാ വണ്ടിയിലും ചെയ്യുന്ന പോലെ ബീറ്റിൻ്റെ വൈപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്പാർക്കിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പാർക്കിൻ്റെ വൈപ്പർ ഓക്കെയാണ്. പക്ഷേ കുറച്ച് ഇങ്ങനെ വരും, നല്ല ഇങ്ങനെ വരും. പക്ഷേങ്കിൽ അത് 12 സൈസ് ബോൾട്ടാണ്, ഇത് വന്ന് 10 സൈസാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫിറ്റിങ്ങിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. പിന്നെ നമുക്ക് ഡെമ്മി ആക്കിയൊക്കെ എന്തെങ്കിലും വെച്ച് ടൈറ്റ് ചെയ്ത് വെക്കാവുന്നുള്ളൂ. പക്ഷേ ഇത് വർക്കിംഗ് പക്കയായിരിക്കും, ഇത് കറക്റ്റായിട്ട് ഇവിടെ വരും. പക്ഷേ ഏരിയ കിട്ടില്ല, ഏരിയ വന്നിട്ട് ഇവിടം വരെ കിട്ടുള്ളൂ. പക്ഷേ വർക്കിംഗ് എല്ലാം പക്കയായിരിക്കും. ഈ ഒരു വൈപ്പർ ഇടുമ്പോൾ മുട്ടലോ പിടിക്കലോ ഇവിടെ തട്ടലോ ഒന്നും ഉണ്ടാവില്ല. കറക്റ്റ് ഫിറ്റിങ്ങുമാണ്. 10ൻ്റെ ബോൾട്ട് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ബാക്കിലുള്ള എല്ലാ ലോഗോകളും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബാർച്ചേൻ്റെ സ്റ്റിക്കറും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു TRDയുടെ ഒരു സ്റ്റിക്കർ നമ്മൾ ഇതിനകത്ത് അടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു ബാക്കിൽ നിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യും. ആ ചെറിയൊരു സ്റ്റിക്കറാണ്, പക്ഷേങ്കിൽ ആ സ്റ്റിക്കറിന് നല്ലൊരു ഭംഗി തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഈ TRD ആ ഒരു ഓരോരോ പൊസിഷനുണ്ട്, ആ പൊസിഷനിൽ ഒട്ടിക്കുമ്പോൾ അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ഡിക്കിയുടെ ക്രോമ് മാറ്റിയിട്ടുണ്ട്, അത് ഒറിജിനൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നമ്പർ പ്ലേറ്റ് ഗാർണിഷ് ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് നമുക്ക് ഒറിജിനൽ വരുന്ന INDയുടെ പ്ലേറ്റ് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ RTO വിഷയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ബമ്പറിൽ സ്കേർട്ടും ലിപ്പും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മെട്രിക്സ് ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പാർക്ക് ഇൻഡിക്കേറ്റർ അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് ഇത് വരുന്നുണ്ട്. നമുക്ക് എല്ലാ വണ്ടിയും നോക്കി കഴിഞ്ഞാൽ ഒരുപോലെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോയ 3 വണ്ടി ഡെലിവറി പോയ വണ്ടികളും നിങ്ങൾക്ക് നോക്കിയാൽ എല്ലാം സെയിം പോലെ തന്നെ നമുക്ക് അറിയാം, ഒരു മാറ്റമില്ല, എല്ലാം സെയിം തന്നെയാണ്. എങ്കിലും നമ്മൾ ഓരോരോന്ന് കാണിച്ചു തരുന്നത് മാത്രം. ബാക്കിലേക്ക് നമ്മൾ റിയറിൽ 2 സിംഗിൾ ടിപ്പ് മഫ്ലറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡബിൾ ടിപ്പ് വരുന്നുണ്ട് കേട്ടോ, അത് വേറൊരു വണ്ടിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ ഇനിയിപ്പോൾ നാളെ മറ്റന്നാളായിട്ട് വരും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഡബിൾ ടിപ്പ്, റൗണ്ടിൽ തന്നെ ഡബിൾ ടിപ്പ്, സ്ക്വയർ അല്ല, റൗണ്ടിൽ തന്നെ ഡബിൾ ടിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടിയിലുള്ളത് ഇതല്ല, ഇതിൽ ലൈറ്റ് വരുന്ന ടൈപ്പാണ്. ഇതിനേക്കാളും കുറച്ച് ബൾക്കായിരിക്കും കാണാനായിട്ടും, അതുപോലെ ഉള്ളിൽ ലൈറ്റും ഉണ്ടാകും. എന്തായാലും അതിൻ്റെ വീഡിയോ 2-3 പേര് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് നമ്മുടെ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട് വണ്ടിയിൽ പണി, ആ പണിയും കൂടെ തീർത്തിട്ട് വേണം എനിക്ക് വീഡിയോ ആഡ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ പണിക്ക് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ ഉണ്ട് ഒരു അവസ്ഥ വരും. അപ്പോൾ കംപ്ലീറ്റ് 100% കഴിഞ്ഞിട്ട് നമ്മുടെ പാത്തുവിൻ്റെ വീഡിയോ ഞാൻ എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ചെയ്തതിന് ശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒരു ലക്ഷറി ആ ഒരു ടൈപ്പിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൽ വേറെയും കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തുതരാം. അപ്പോൾ അതാണ് ബാക്കിലെ കാര്യം. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ സ്പോയിലർ മാറിയിട്ടുണ്ട് കേട്ടോ. സ്പോയിലർ മാറി അത് ഗ്രീനിലേക്ക് തന്നെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ വണ്ടിയുടെ ബോഡി ലൈനാണ് നമുക്ക് മെയിൻ. ബോഡി ലൈൻ കറക്റ്റായാൽ മാത്രമേ നമുക്ക് ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളും നമ്മൾ അടിച്ചിട്ട് കാര്യമുള്ളൂ, അതുപോലെ തന്നെ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് തന്നെ. നമുക്ക് ടിങ്കർ പണിയൊക്കെ വേഗം ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെൽഡടിച്ച് റെഡിയാക്കി സെറ്റാക്കാം. പക്ഷേ ഈ ബോഡി ലൈൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി പണി പാട് തന്നെയാണ്. അതും ക്വാളിസിന് ആ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് തൊട്ട് അവസാനം വരെ ആ ലൈൻ ഉണ്ട്. ആ ലൈൻ കറക്റ്റായാൽ മാത്രമേ ക്ലിയർ ആവുള്ളൂ. പിന്നെ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്ലാക്ക് തീമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഡാഷ്ബോർഡ് ബ്ലാക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ബ്ലാക്കിൽ റെഡ് സ്റ്റിച്ച്. അത് കസ്റ്റമർ പ്രത്യേകം ചോദിച്ചാണ്, അത് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്നോവയുടെ സെൻട്രൽ കൺസോൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സീറ്റൊക്കെ അതേ സീറ്റ് തന്നെയാണ്. ഈ സീറ്റ് മാത്രം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, റെയിൽ വർക്ക് ചെയ്യില്ലായിരുന്നു, റെയിലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചാരില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് മാറ്റി നമ്മൾ വേറെ സീറ്റ് RSൻ്റെ തന്നെ വേറെ സീറ്റ് എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ സീറ്റ് തന്നെ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സ്പീക്കർ സിസ്റ്റം കംപ്ലീറ്റ് നമ്മൾ ആൽഫേൻ്റെ സാധനമാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്കും ഫ്രണ്ടും അതുപോലെ തന്നെ ഓവൽ സ്പീക്കറും എല്ലാം ആൽഫേൻ്റെ സിസ്റ്റമാണ് ആഡ് ചെയ്തേക്കുന്നത്. ആംബ് വന്നിട്ട് നമ്മൾ ബ്ലോക്ക് പങ്കിൻ്റെ 4 ചാനൽ ആമ്പാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് വരുന്ന ഓവലിലേക്കും അതുപോലെ തന്നെ സബിലേക്കും ഞാൻ ആമ്പ് വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സബ് വന്നിട്ട് എക്സ്പ്ലോഡിൻ്റെയാണ്, സോണി എക്സ്പ്ലോഡിൻ്റെ സബ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോക്സ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടാണ് ബോക്സ് ആഡ് ചെയ്യുന്നത്. അതിൻ്റെ വലുപ്പം അനുസരിച്ചാണ് നമ്മൾ വോളിയം കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനോടെ സെൻട്രൽ കൺസോൾ ഇതുപോലെ ഫോർച്യൂണറിൻ്റെ നമ്മൾ യൂസ്ഡ് സ്റ്റിയറിംഗ് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈ സീറ്റല്ല, നമ്മളുടെ അതേ സീറ്റല്ല, വേറെ. എന്നാലും നമ്മൾ നല്ല കുഷ്യൻ എഫക്റ്റൊക്കെ കൊടുത്ത് ഇത്തിരി തടിയുള്ള ആൾക്കാർക്കും സുഖമായിട്ട് ഇരിക്കുന്ന ടൈപ്പ്. ബട്ടർഫ്ലൈ സീറ്റാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കുറഞ്ഞു പോയത് തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത്തിരി വലിയ ആൾക്കാർക്കും ഇരുന്നാലും നമുക്ക് സപ്പോർട്ട് നല്ലവണ്ണം കിട്ടും. ആ ഒരു തീമിൽ തന്നെ നമ്മളിത് ബ്ലാക്ക് ആൻഡ് റെഡ് സ്റ്റിച്ചിൽ നമ്മൾ സീറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്ക് റോ സീറ്റ് വന്നിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആണ്, അതിന് ഞാൻ യാതൊരുവിധ മാറ്റം വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ബക്കറ്റ് സീറ്റോ കാര്യങ്ങളോ വെച്ച് ഫാമിലി ഉള്ളതുകൊണ്ട് നമ്മൾ അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് റോ സീറ്റും അതുപോലെ ലൈൻ സീറ്റ് ബെഞ്ച് സീറ്റ് തന്നെയാണ്, അത് തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഇതിനകത്ത് പവർ വിൻഡോ എന്ന് പറഞ്ഞാൽ നേരത്തെ പവർ വിൻഡോ ഫ്രണ്ട് ഡോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്ക് ഡോർ നമ്മൾ പവർ വിൻഡോ ടൈപ്പ് ആക്കിയപ്പം നമുക്ക് പവർ വിൻഡോ സിസ്റ്റം വേറെ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ RDയുടെ പവർ വിൻഡോ സിസ്റ്റം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. RDയുടെ കുറച്ച് കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ RDയുടെ പവർ വിൻഡോ സിസ്റ്റം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് സിസ്റ്റം നമ്മൾ സെനോക്സിൻ്റെയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. സെനോക്സിൻ്റെ ഇതിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. സെനോക്സിൻ്റെ സെൻട്രൽ ലോക്ക് സിസ്റ്റം അതുപോലെ തന്നെ RDയുടെ പവർ വിൻഡോ സിസ്റ്റം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്ലോർ മാറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 70യുടെ മാറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. 70 മാറ്റാണ് കൊടുത്തിരിക്കുന്നത്, ബ്ലാക്കിൽ തന്നെ, ബ്ലാക്കിൽ റെഡ് സ്റ്റിച്ച്. എല്ലാ തീമും ഇതായതുകൊണ്ട് നമുക്ക് കാണാൻ നല്ല ഒരു ഭംഗി ഉണ്ടാവും, ബ്ലാക്കും റെഡും മാത്രമായിട്ട്. അതിൻ്റെ മേലെ നമ്മൾ ഒരു നൂഡിൽസ് മാറ്റും മാതിരി ഒരു മാറ്റും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ 70 മാറ്റിൽ പെട്ടെന്ന് അഴുക്കായി കഴിഞ്ഞാൽ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് അതിൻ്റെ മേലെ നമ്മൾ ഒരു മാറ്റും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സെൻട്രൽ സീറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ആ ഒരു ബെഞ്ച് സീറ്റ് തന്നെയാണ് ഇതിനകത്തുള്ളത്. ബാക്ക് റോ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ടൈപ്പ് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ മറ്റേ നമ്മൾ എല്ലാ വണ്ടിയിലേക്കും സ്വിഫ്റ്റിൻ്റെ ഹാൻഡിലാണ് സെറ്റ് ചെയ്യുന്നത്. അത് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. നമ്മൾ ഹോൾഡിങ്ങും വരുന്നതുകൊണ്ട് പഴയ വണ്ടികളിലൊക്കെ സാധാരണ നോർമലാണ്, പിടിച്ച് മാത്രമാകും. അതിൽ നമ്മൾ എത്ര പരമാവധി എന്തെല്ലാം ആഡ് ചെയ്യാൻ പറ്റുമോ ആ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങൾ, വണ്ടി ക്വാളിറ്റി ആയിരിക്കണം, പക്ഷേ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വണ്ടിയിലും പാത്തൂലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ ആഡ് ചെയ്ത് ഒരു ലെവലാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എന്തായാലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമ്മൾ സ്വിഫ്റ്റിൻ്റെ ഹാൻഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ AC ഒക്കെ പഴയ AC തന്നെയാണ്, നേരത്തെ ഉണ്ടായിരുന്ന AC ആണ്, അതൊക്കെ സർവീസ് ചെയ്തിട്ടു. ഈ സൈഡ് മോട്ടറിന് കംപ്ലയിൻ്റ് ഉണ്ടായിരുന്നു. മോട്ടർ വന്നിട്ട് നല്ല സൗണ്ടും കാര്യങ്ങളുണ്ട്. അത് നമ്മൾ സർവീസ് ചെയ്ത് ശരിയാക്കി കൂളിങ്ങൊക്കെ പക്കയാക്കിയിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വാം ലൈറ്റ് നമ്മൾ ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കളർ വന്നിട്ട് ഈ ഒരു ടൈപ്പ് ഗോൾഡ് കളർ വരുന്ന ഒരു ടൈപ്പിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ടൂണിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോരോ കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഏതാണോ മാച്ചിങ് വരുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്ക് റോയിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ സബ് സെറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സോണിയുടെ എക്സ്പ്ലോർഡിൻ്റെ സബ്ബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളെപ്പോഴും നോർമലി അതിൻ്റെ വോളി എങ്ങനെയാണോ ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണോ സീറ്റ് ചിലപ്പോൾ വരുന്നത്, ചിലപ്പോൾ ഇതിലൊക്കെ സൈലോൻ്റെ സീറ്റ് ഇടും, അങ്ങനെയൊക്കെ സീറ്റിൻ്റെ വ്യത്യാസം വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് അതുകൊണ്ട് നമ്മൾ ബോക്സ് എപ്പോഴും റെഡിമെയ്ഡ് മേടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കി റെഡി ആക്കിയിട്ടാണ് നമ്മൾ ഈ ബോക്സ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിലും അത് ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയിലുള്ള സാധനമാണ് ചെയ്യുന്നത്. അതിൻ്റെ എഫക്റ്റ് നമുക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അൽഫിൻ്റെ ഓവൽ സ്പീക്കറും ഈ രണ്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പീക്കർ ഫ്രണ്ടിലേക്ക് 6 ഇഞ്ച് 2 വന്നു, മിഡിൽ ഡോർക്ക് 6 ഇഞ്ച് 2 വന്നു, ബാക്കിലേക്ക് ഓവലും വന്നു, ബാക്കിൽ സബും വന്നു. വണ്ടി മറ്റേ സൗണ്ട് സിസ്റ്റം അടിപൊളിയായിരിക്കും കേൾക്കാനായിട്ട്. സൗണ്ട് ആണെന്നുണ്ടെങ്കിലും ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഡിക്കിയുടെ ഡോർ പാഡ് നമ്മൾ ആ ഒരു ഡോർ പാഡിൻ്റെ തീമിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആസാദ് ഭായിയുടെ വണ്ടി വർക്ക് കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. A to Z വർക്കായിരുന്നു. നേരത്തെ എല്ലാം പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്ത് നീറ്റായിട്ട് സമയം ഏകദേശം 6 മണി ആയിട്ടുണ്ട്. ഇപ്പോൾ കാലത്ത് വന്ന് നിൽക്കാൻ തുടങ്ങിയാണ് അവർ. നമ്മൾ കുറച്ച് ചെറിയ കാര്യങ്ങളും പോളിഷും വാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇപ്പോൾ വണ്ടി ഡെലിവറിക്ക് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാം. നീങ്ങില്ല വാങ്ങ ഓക്കെ. ഓക്കെ.